വിജയ സോമിൽ തൊടുപുഴ അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യവുമായി ഇടുക്കി ജില്ലയിൽ തൊടുപുഴ ടൗൺ പള്ളിക്ക് സമീപം പ്രവർത്തിച്ചു വരുന്ന വിജയ സോമിൽ ജനവിശ്വാസമാർജിച്ച് ജൈത്രയാത്ര തുടരുന്നു. തേക്കിൻ തടികൾക്കു മാത്രമായി ഒരു യാർഡ് ഇവിടെ പ്രവർത്തിക്കുന്നു. ഇവിടെ നിന്നും തേക്കിൻ തടികൾ മിതമായ നിരക്കിൽ മൊത്തമായും ചില്ലറയായും ലഭിക്കുന്നു. ആഞ്ഞിലി, പ്ലാവ് കൂടാതെ ഇമ്പോർട്ടഡ് തടികളും മിതമായ നിരക്കിൽ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. വിജയ സോമിൽ, ടൗൺ പള്ളിക്ക് എതിർവശം, റിവർവ്യൂ റോഡ്, തൊടുപുഴ. തടിയുടെ മൊത്ത വിൽപ്പനശാല തൊടുപുഴയിൽ അരനൂറ്റാണ്ട് കാലത്തെ സേവന പാരമ്പര്യത്തിന്റെ തിളക്കവുമായി വിജയ സോമിൽ, തൊടുപുഴ. മൂവാറ്റുപുഴ റോഡിൽ മടക്കത്താനത്ത് പുതിയ ഒരു യാർഡ് കൂടി ഒരുക്കിയിരിക്കുന്നു. ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്ന വിവിധയിനം തടികളും നാടൻ തടികളായ ആഞ്ഞിലി, പ്ലാവ് മുതലായ തടികളും മറ്റു മില്ലുകൾക്കും വലിയ ഓർഡർ നൽകുന്നവർക്കും ഹോൾസെയിൽ നിരക്കിൽ സ്ഥലത്തെത്തിച്ചു കൊടുക്കുന്നതാണ്. ഏതാവശ്യത്തിനും ഏതളവിലും ഉരുപ്പിടികൾ ഞങ്ങളുടെ മില്ലിൽ അറുത്തു നൽകുന്നതാണ്. വിജയ സോമിൽ, ഹോട്ടൽ വുഡ്ലാൻഡ്സ് ആൻഡ് M&R എഞ്ചിനീയറിംഗ്, തൊടുപുഴ.